വീണ്ടും ജോൺ ബ്രിട്ടാസിലേക്ക്. എന്താണ് അവരുടെ മുമ്പിൽ വെക്കേണ്ട നിർദ്ദേശം എന്താണെന്ന് സംബന്ധിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഈ കൃത്യമായ രണ്ട് നിർദ്ദേശങ്ങളാണ് പറഞ്ഞത്. രണ്ട് നിർദ്ദേശങ്ങളാണ്. മുഖ്യമന്ത്രിയായി കൂടിക്കാഴ്ച കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറയാം. എന്താ കാരണം വെച്ചാൽ ഈ രണ്ടാൾക്കാരും ഇന്നുണ്ട്. ഞാൻ മാത്രം ഉണ്ടായിരുന്നു കൂടിക്കാഴ്ചയില്. അതായത് ഈ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം മാത്രം പോരാ, ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി വരണമെന്നുള്ളതാണ് സി പി എം നേതൃത്വത്തിന്റെ നിലപാട് അല്ലെങ്കിൽ ഇടതുപക്ഷ നിലപാട് എന്നുള്ള കാര്യം ഞാൻ അവരെ അറിയിക്കുന്നു. അതിനകത്തൊന്നുമില്ല. എന്താ കാരണം ഒരു സെക്കൻഡ്, സമരം നടത്തുന്ന നേതാക്കളുമായിട്ട് ചിലപ്പോൾ ആ സമയത്ത് സംസാരിക്കാൻ ദൂരത്തി ഉണ്ടാവില്ല. എന്താ കാരണം അവർ സമരത്തിലല്ലേ. അല്ല, അങ്ങനെയൊക്കെ ഒരു സെക്കൻഡ്, അങ്ങനെയൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുമല്ലോ. ഇതിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ. യഥാർത്ഥത്തിൽ എന്താണ്, സി പി എമ്മിൻ്റെ ഒരാവശ്യം കൃത്യമായിട്ട് പറയുന്നു, ആവശ്യം അംഗീകരിക്കുന്നു, അതോടുകൂടി അതാണ് സംഭവം. ഏത് അത് തിരുവഞ്ചൂരിനോട് ചോദിക്കണം, എനിക്കറിയില്ല. ഞാൻ എനിക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ഞാൻ എന്തിങ്ങനെ പറയും. സമ്മതിച്ചു കൃത്യമായ തിരുവഞ്ചൂരിനെ അറിയാം. മാത്രമല്ല പിന്നീട് അദ്ദേഹം ഏത് വാക്കുകളിലാണത് പത്രക്കാരോട് അത് എക്സ്പ്രസ് ചെയ്തത് എനിക്കറിയില്ല. പക്ഷേ പിന്നീട് അത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. അത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ടല്ലേ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ട് ജസ്റ്റിസ് ശിവരാജൻ മൊഴി എടുത്തത്. അല്ലെങ്കിൽ അദ്ദേഹം സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ അതിലേക്ക് വരുമായിരുന്നോ? ഞാൻ സി പി എം നേതൃത്വത്തെയാണ് ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതൊക്കെയാണ് അവർ പറയുന്നതെന്ന് ബോധ്യപ്പെടുത്തി. അത്ര ആരെയാണ് ഇത് അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ അല്ല, ഈ ഒരു പർട്ടിക്കുലർ വിഷയം, അതായത് സി പി എം നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് കൺവേ ചെയ്യില്ല. അത്ര കൺവേ ചെയ്യും. ആ സമയത്ത് എല്ലാ നേതാക്കളും സമരത്തിലായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഒരു സ്കോപ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും തിരുവഞ്ചൂർ എന്നെ ബന്ധപ്പെട്ടുണ്ടാവുക. ഞാൻ പാർട്ടിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പാർട്ടിയുടെ ഒരു പ്രവർത്തനം എന്ന നിലയിൽ ഞാൻ അദ്ദേഹം ഇങ്ങനെ ബന്ധപ്പെട്ടുവെന്നും ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുവെന്നും അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കൂ എന്ന് പറഞ്ഞു. കേട്ട ശേഷം സി പി എമ്മിൻ്റെ നിലപാട്, സി പി എം നേതൃത്വത്തിൻ്റെ നിലപാട് ഞാൻ അവരെ അറിയിക്കുകയും ചെയ്തു. ഒരു വൈമനസ്യത്തോടെ ആണെങ്കിലും അത് പിന്നീട് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, അവര് സമരരംഗത്തുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹം എന്നെ വിളിച്ചതെന്ന്. അല്ല, അതിപ്പോ അദ്ദേഹത്തിനോട് ഇതൊക്കെ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം. അദ്ദേഹം തിരുവഞ്ചൂർ എന്തിനാണ് ജോൺ ബ്രിട്ടാസിനെ വിളിച്ചതെന്നുള്ള എന്നോട് ചോദിച്ചിട്ട് കാര്യമാണ്. ആ തിരുവഞ്ചൂരിനോട് ചോദിക്കുമ്പോ തിരുവഞ്ചൂരിന്റെ ടെലിഫോൺ നമ്പർ വേണോ തരാം? ഞാൻ ചോദിച്ചു. ഏത്? ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല തിരുവഞ്ചൂർ. അല്ല, ഇല്ല, തിരുവഞ്ചൂരുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അതായത് ജോൺ മുണ്ടക്കൈ ഇങ്ങനെ ഒരു പുസ്തകം എഴുതുന്നു എന്ന് പറഞ്ഞ് അറിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഇല്ലാത്ത കാര്യമൊന്നും എഴുതി വെക്കരുത് കേട്ടോ എന്ന് മാത്രം പറഞ്ഞു. ഇത് ബോംബാണോ? എനിക്കറിയില്ല. അപ്പൊ ബോംബ് എന്തായിരിക്കും? ഇതിനാണോ ബോംബ് എന്ന് പറയുന്നത്? അല്ല, അതൊക്കെ അവർ എഴുതുന്നവർക്കല്ല. എന്താ കാരണം, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുതാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നു. അതൊക്കെ അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തിന്? എൻ്റെ അടുത്ത സുഹൃത്തില്ല ജോൺ മുണ്ടക്കയം. അദ്ദേഹം ഒരു പുസ്തകം എഴുതി അത് നന്നായിട്ട് വിറ്റ് നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ അത് വായിക്കും. അത് വായിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഘടകങ്ങൾ ഇതിനകത്തൊക്കെ ചേരുന്നത് നല്ലതല്ലേ? അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ആ ചരിത്ര രേഖയിലെ പിഴവല്ലേടോ ഞാനിപ്പൊ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞു തരുന്നത്? അപ്പൊ ഇതും കൂടെ ചേർത്തല്ലേ നിങ്ങൾ വായിക്കുക? ഓഫ്കോഴ്സ് പരസ്യമായി പ്രഖ്യാപിക്കണമെന്നുണ്ടായിരുന്നു. അതല്ലാതെ പിന്നീട് പരിഗണിക്കാമെന്നുള്ളതല്ല, പരസ്യമായി പ്രഖ്യാപിക്കണം. പരസ്യമായി പ്രഖ്യാപിച്ച ശേഷമാണ് ഈ സമരം പിൻവലിക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്കത് ഒരു കാര്യം ചെയ്താൽ മതി. ആ 2013 ഓഗസ്റ്റിലെ സംഭവവികാസങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങളുടെ ചോദ്യങ്ങളിൽ പലതും ഒഴിവാക്കാൻ പറ്റും. സർ, അതല്ലേ ഞാൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണോ കൂടുതൽ പ്രസക്തിയുള്ളത്?
അപ്പൊ അവര് അതൊക്കെ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഞെട്ടലും ഞെട്ടലില്ലായ്മയ്ക്ക് ഒന്നും മറുപടി പറയാനുള്ള ഒരു ബാധ്യത ഇരിക്കില്ലല്ലോ. നിങ്ങൾ ഞെട്ടുവോ ഞെട്ടാതിരിക്കുകയോ ചെയ്യേ, അത് കുഴപ്പമില്ല. ഓക്കെ, നേരത്തെ അദ്ദേഹം ഞാൻ കണ്ട് കേട്ടത് ഒരു ചാനലിൽ, ഏത് ചാനലാന്ന് അറിഞ്ഞില്ല, അതിൽ തിരുവഞ്ചൂര് പറയുന്നുണ്ട് ഞങ്ങളുടെ ക്യാബിനറ്റ് ഓൾറെഡി തീരുമാനിച്ചതാണ്. ക്യാബിനറ്റ് ഓൾറെഡി തീരുമാനിച്ചാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ പരസ്യപ്രഖ്യാപനത്തിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞ് ക്യാബിനറ്റ് എന്തിനാണ് ഈ തീരുമാനം എടുത്ത്, നേരത്തെ എടുത്ത തീരുമാനമല്ല. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടല്ലോ, ചരിത്രത്തിന്റെ ഭാഗമല്ലേ ക്യാബിനറ്റ് എടുക്കുന്ന തീരുമാനം? പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി ക്യാബിനറ്റിൽ എനിക്കൊന്ന് പത്രക്കാരും കൂടി പങ്കെടുക്കാറുണ്ടല്ലേ ചില സമയത്ത്, അതുണ്ടായിരുന്നു, പത്രക്കാർ പങ്കെടുക്കാറുണ്ടോ? ആ രീതിയിൽ ക്യാബിനറ്റ് നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു തീരുമാനം ക്യാബിനറ്റ് എടുത്തെങ്കിൽ അത് വരില്ലേ? അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തിനാണ് അദ്ദേഹത്തിന്റെ പരസ്യ പ്രഖ്യാപനത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് എനിക്കൊന്ന് 16-ാം തീയതി, ഇത് 13-ാം തീയതിയാണ് അദ്ദേഹം പരസ്യമായി രാവിലെ പ്രഖ്യാപിക്കുന്നത്, 16-ാം തീയതി എന്തിനാണ് ക്യാബിനറ്റ് ഈ പറഞ്ഞ പോലെ സോളാറിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള തീരുമാനമെടുത്തത്? നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്, പത്ര പ്രവർത്തകരല്ലേ, ചെറുപ്പക്കാരല്ലേ, ഒന്ന് ഹോംവർക്ക് ചെയ്യേ. പലരും ഏത് അന്വേഷണവും എങ്ങനെ അന്വേഷണം ഒക്കെ അബ്സ്ട്രാക്റ്റ് ആയിട്ട് പറയും, ഒരു തീരുമാനം സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ടല്ലേ പറയേണ്ടത് അല്ലേ? പുതാൻ പറഞ്ഞാൽ ഇപ്പം കർഷക സമരം നടക്കുന്നു, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിശോധിക്കും എന്ന് ബ്ലാങ്കറ്റ് ആയിട്ട് പറഞ്ഞാൽ മതിയോ? അതുകൊണ്ടല്ലേ ഇപ്പോഴും വീണ്ടും കർഷക സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൃത്യമായ സ്പഷ്ടമായ വ്യക്തമായ കോൺക്രീറ്റ് ആയിട്ടുള്ള നിലപാട് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കണം. അദ്ദേഹം സ്വാഭാവികമായിട്ടും അന്നല്ലേ UDF നേതാക്കളുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ട് ഈ തീരുമാനം എടുത്തത്, അതിനു മുമ്പെടുത്തോ? യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്ന എപ്പോഴാണ്? ഈ സമരം തുടങ്ങിയ ശേഷമല്ല. തീർച്ചയായിട്ടും അറിയാം, തീർച്ചയായിട്ടും. അത് CPM നേതൃത്വത്തോട് ചോദിക്കേണ്ട കാര്യമില്ല, അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയോടും ചോദിക്കണം. പുതാൻ പറഞ്ഞാൽ CPM CPM ഘടകകക്ഷികളും തമ്മിലുള്ള ആശയവിനിമയത്തെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് കമന്റ് ചെയ്യുന്നത്? എന്താ ചെറുപ്പക്കാരന്റെ പേര്? പേരെന്താണ്? എടോ ഫെലിക്സ്, എനിക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. ഫെലിക്സ് പുതാൻ പറഞ്ഞ CPM എന്താണ് ഘടകകക്ഷികളോട് പറഞ്ഞത്, ഏത് ഭാഷയിലാണ് പറഞ്ഞത്, അവരെ എങ്ങനെയാണ് ഇതിലേക്ക് കൊണ്ടുവന്നത്, ഇതൊക്കെ ഞാൻ എങ്ങനെയാ പറയുക? ഞാൻ എന്തായാലും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഘടകകക്ഷി നേതാക്കളോ അല്ലെങ്കിൽ വ്യക്തികളോ പറഞ്ഞതിനോട് ഞാൻ പ്രതികരിക്കുമെന്ന് ഫെലിക്സിന് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഓക്കെ, അവന് ചോദിക്കണ്ട. ഞാൻ തിരുവഞ്ചൂർ ഇങ്ങനെയൊരു നിർദ്ദേശം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും സമരം തീർക്കണം, അദ്ദേഹത്തിന് ഏത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്, ഇത് CPM നേതൃത്വത്തെ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണമെന്ന് പറഞ്ഞ കാര്യം ഞാൻ CPM നേതൃത്വത്തെ അറിയിച്ചു. അല്ല, എനിക്ക് ഘടകകക്ഷികളുമായിട്ട് ബന്ധമില്ലല്ലോ. ഇത് ഫെലിക്സിന്റെ ചോദ്യം നീ വീണ്ടും ആവർത്തിക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്റെ ഒരു സുഹൃത്തായിട്ടുള്ള ജോൺ മുണ്ടക്കയത്തിന്റെ പരാമർശങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം പുസ്തകത്തിൽ എഴുതിയതിനെ കുറിച്ചോ അത് ശരിയാണ് തെറ്റാണ് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനാണ്, സർഗാത്മക എഴുത്തുകാരനാണ്, അദ്ദേഹം പല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാവും. ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ 4 വട്ടം പറഞ്ഞു അത് മാത്രമല്ല എന്ന്, ബാക്കി ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഇത്രയും ക്യാമറയുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു, 35 വർഷമായിട്ട് മാധ്യമപ്രവർത്തനം നടന്ന ആളാണ് ഞാൻ, ഇത്രയും കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും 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 അത് മാത്രമേ പറയുന്നു. അദ്ദേഹത്തിനെ അല്ല, തിരുവഞ്ചൂർ ഇങ്ങോട്ട് വിളിച്ചതാണെന്ന് ഉൾപ്പെടെ എന്താണ് കൃത്യമായി നടന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു. വീണ്ടും താങ്കൾ അവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക, ഒന്ന് ബ്രെയിൻ ഒന്ന് റിഫ്രഷ് ചെയ്യും. അല്ല, ചെറിയ തിരുവഞ്ചൂർ വഴിയായിരിക്കും, എന്താ കാരണം വെച്ചാൽ ചെറിയ ഫിലിപ്പ്, എനിക്കറിയില്ല, ചെറിയ ഫിലിപ്പിനോട് ചോദിച്ചാൽ മതി. എന്താ കാരണം വെച്ചാൽ ചെറിയ ഫിലിപ്പും തിരുവഞ്ചൂരും ജോൺ മുണ്ടക്കയും ഒക്കെ നല്ല സുഹൃത്തുക്കളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താം. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാന്ന്, ഇപ്പൊ ഇവിടുന്ന് ഈ പരിപാടി കഴിഞ്ഞ ഉടനെ ഒരു ഫോൺ എടുത്തിട്ട് ചെറിയ ഫിലിപ്പിനോട് ചോദിക്കേ, ഇങ്ങനെ ജോൺ വിട്ടാസ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അത് ശരിയാണോ എന്ന് ചോദിക്കേ. അദ്ദേഹം ഇപ്പോൾ എന്തായാലും CPM ഭാഗമല്ല, CPM നിരന്തരമായി നിതാന്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനോട് ചോദിക്കും, അദ്ദേഹം ഹൈദരാബാദിലും ഉണ്ടാവും, നിങ്ങളുടെ ഒരു സഹപ്രവർത്തനെ ഒരു ക്യാമറയായിട്ട് കൊണ്ടുവിടും.
ഇടനിലയെന്നുള്ളതല്ലോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പദപ്രയോഗത്തിന്റെ മുകളിൽ ഇങ്ങനെ കറങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കറങ്ങിക്കോളൂ. ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഫെലിക്സെ, തനിക്ക് തനിക്ക് ഒരു സെക്കൻഡ്, തനിക്ക് ചോദ്യങ്ങളില്ല, വെറുതെ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെലിക്സെ ഒരു സെക്കൻഡ്, ഞാൻ നിങ്ങളടുത്ത് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഓരോ രാഷ്ട്രീയ പാർട്ടിയും അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ വ്യക്തതയുണ്ടാവും. ആ മുദ്രാവാക്യങ്ങളിൽ എത്ര കണ്ട് സാധ്യമാകുമെന്നും എത്രയുണ്ട് പ്രായോഗികമാകുമെന്നും എത്ര കണ്ടാണ് അവർ അച്ചീവ് ചെയ്യേണ്ടതെന്ന് ആ ഒരു പാർട്ടി അവരുടേതായ രീതിയിൽ തീരുമാനിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്താൻ ഞാൻ ആളല്ല എന്ന് ഞാൻ എത്ര വട്ടം താങ്കളെടുത്ത് പറഞ്ഞു. ഇനി ഞാൻ ഏത് ഭാഷയല്ല പറയേണ്ടത്? അല്ല, അത് ഞാനിപ്പോൾ ഒരു സെക്കൻഡ്, എൻ്റെ ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അവിടെ നടന്ന കാര്യങ്ങളും യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ അനുമാനിക്കുന്ന കാര്യങ്ങളും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും പറയാൻ വേണ്ടിയല്ല പത്രസമ്മേളനം വിളിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ പത്രസമ്മേളനത്തിന് ശേഷം ഫെലിക്സിനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ എൻ്റെ അനുമാനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ അപ്രായോഗികമെന്ന് ഞാൻ പറഞ്ഞു. അല്ല, ഓരോ പാർട്ടി അവർക്ക് യുക്തമായ തീരുമാനമെടുക്കും. അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ സ്വാഭാവികമായിട്ടും എത്ര കണ്ട് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണം, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ തീരുമാനിക്കും. എത്രയോ സമരങ്ങൾ, എത്രയോ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് എത്ര തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട് അവിടെ ആൾക്കാർ. യു ഡി എഫ് എത്ര സമരം നടത്തിയിട്ടുണ്ട് അവർ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ മന്ത്രിമാർ രാജിവെക്കണമെന്ന് പറഞ്ഞ് എത്ര സമരം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ രാജിവെച്ച് കഴിഞ്ഞിട്ടാണോ അവർ സമരം അവസാനിപ്പിച്ച്? നിങ്ങൾ അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടോ? ഓക്കെ, ശരി, താങ്ക് യു. സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ മുൻകൈയെടുത്തത് സി പി എം എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിൻ്റെ പ്രസ്താവന, അതിനെ തുടർന്നുണ്ടായ പ്രതികരണങ്ങളാണ് വരുന്നത്. ആ ഘട്ടത്തിൽ ചർച്ചയിൽ പങ്കാളിയായി എന്ന് ജോൺ മുണ്ടക്കയം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സൂചിപ്പിച്ച ജോൺ ബ്രിട്ടാസാണ് പ്രതികരണവുമായി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. ജോൺ മുണ്ടക്കയത്തിന് ഇതിൽ യാതൊരു റോളുമില്ല എന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പ്രതികരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് സമരം ഒത്തുതീർപ്പാക്കണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാണ് സർക്കാർ എന്ന് ബ്രിട്ടാസിനെ അറിയിക്കുന്നു. അക്കാര്യം സി പി എം നേതൃത്വത്തെ അറിയിച്ച് അങ്ങനെ സമരം അവസാനിപ്പിച്ചു എന്നാണ് സി പി എമ്മിൻ്റെ പ്രതിനിധിയായി താൻ ഈ ഘട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറയുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കണ്ടിട്ടുണ്ട്, അത് സി പി എമ്മിൻ്റെ പ്രതിനിധിയായാണ്. ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരമാണ് അത്തരം ചർച്ചകൾ നടന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു. ഇതിൽ ജോൺ മുണ്ടക്കയം അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹത്തിന് റോളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകം വിൽപ്പനയ്ക്ക് വേണ്ടി എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയാണ്. അതിനുവേണ്ടി ഉള്ള ഒരു ചില വിവരങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പരോക്ഷമായി ആണ് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് ഈ വിവാദത്തോട് പ്രതികരിക്കുന്നത്. സമരം വലിയ വിജയമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. സർക്കാരിന് അതിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. അക്കാര്യത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് വളരെ വിശദമായി തന്നെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്.